కేరళలోని వాయనాడ్ జిల్లాలోని మెప్పాడి సమీపంలోని వివిధ ప్రాంతాల్లో కొండ చర్యలు విరిగిపడ్డాయి. ఈ ఘటనలో మృతుల సంఖ్య 19కి చేరింది. శిథిలాల కింద వందలాది మంది చిక్కుకున్నట్లు సమాచారం. కేరళ స్టేట్ డిజాస్టర్ మేనేజ్మెంట్ అథారిటీ ప్రమాద ప్రాంతాలకు అగ్నిమాపక, ఎన్డీఆర్ఎఫ్ బృందాలను పంపి సహాయక చర్యలు చేపట్టింది. సమీపంలోని ప్రాంతాల నుంచి అదనపు బృందాలు సైతం వాయనాడుకు చేరుకుంటున్నట్లు అధికారులు తెలిపారు. భారీ వర్షాల కారణంగానే కొండ చర్యలు విరిగిపడినట్లు స్థానికులు చెబుతున్నారు. ఈ ఘటనకు సంబంధించి మరింత సమాచారం తెలియాల్సి ఉంది. നമ്മളെ മുണ്ടക്കായ് ഇപ്പൊ പൊട്ടിയിട്ടുള്ള അവസ്ഥ ഇതാണിതാ. അരിക്കാട്ടിന്റെ പെര ഇതൊക്കെ നിൽക്കുന്ന ഏരിയ ആണ്. പച്ചക്കാട് പോയ മരുന്നതാ. ചൂരുമല കാണണമൊക്കെ ഇവിടുന്ന് നമ്മളെ മുണ്ടക്കായ് ഇപ്പൊ പൊട്ടിയിട്ടുള്ള അവസ്ഥ ഇതാണിതാ. അരിക്കാട്ടിന്റെ പെര ഇതൊക്കെ നിൽക്കുന്ന ഏരിയ ആണ്. പച്ചക്കാട് പോയ മരുന്നതാ. ചൂരുമല കാണണമൊക്കെ ഇവിടുന്ന് നമ്മളെ മുണ്ടക്കായ് ഇപ്പൊ പൊട്ടിയിട്ടുള്ള അവസ്ഥ ഇതാണിതാ. അരിക്കാട്ടിന്റെ പെര ഇതൊക്കെ നിൽക്കുന്ന ഏരിയ പച്ചക്കാട് പോയ മരുന്നതാ. ചൂരുമല കാണണമൊക്കെ ഇവിടുന്ന് നമ്മളെ മുണ്ടക്കായ് ഇപ്പൊ പൊട്ടിയിട്ടുള്ള അവസ്ഥ ഇതാണിതാ. അരിക്കാട്ടിന്റെ പെര ഇതൊക്കെ നിൽക്കുന്ന ഏരിയ ആണ്. പച്ചക്കാട് പോയ മരുന്നതാ. ചൂരുമല കാണണമൊക്കെ ഇവിടുന്ന്. ఈ ఘటనపై ప్రధాని మోదీ ట్విట్టర్ వేదికగా స్పందించారు. వాయనాడ్లోని కొన్ని ప్రాంతాల్లో కొండ చర్యలు విరిగిపడడంతో ఆందోళనకు గురయ్యానని అన్నారు. మృతులకు సంతాపం ప్రకటించారు. గాయపడిన వారు త్వరగా కోలుకోవాలని ప్రార్థించారు. బాధితులను రక్షించేందుకు రెస్క్యూ ఆపరేషన్స్ కొనసాగుతున్నాయన్నారు. కేరళ సీఎం పినరాయి విజయన్తో మాట్లాడినట్లు చెప్పారు. కేంద్రం నుంచి సహకారం ఉంటుందని హామీ ఇచ్చారు. പച്ചക്കാട് പോയ മരുന്നതാ. ചൂരുമല കാണണമൊക്കെ ഇവിടുന്ന് നമ്മളെ മുണ്ടക്കായ് ഇപ്പൊ പൊട്ടിയിട്ടുള്ള അവസ്ഥ ഇതാണിതാ. അരിക്കാട്ടിന്റെ പെര ഇതൊക്കെ നിൽക്കുന്ന ഏരിയ ആണ്. പച്ചക്കാട് പോയ മരുന്നതാ. ചൂരുമല കാണണമൊക്കെ ഇവിടുന്ന് നമ്മളെ മുണ്ടക്കായ് ഇപ്പൊ പൊട്ടിയിട്ടുള്ള അവസ്ഥ ഇതാണിതാ.